പ്രിയ സഹോദരങ്ങളെ, അബൂ തൽഹ റളിയല്ലാഹു തആലാനു ഇയാളുടെ പുറകേ നടന്നു. അവസാനം നടന്ന് നടന്ന് ഇയാളൊരു കുടിലിൻ്റെ മുമ്പിലെത്തി. ആ കുടിലിലെ അരണ്ട വെളിച്ചത്തിൽ അബൂ തൽഹ ആ മനുഷ്യനെ കണ്ടു. മറ്റാരുമല്ല, സയ്യിദന ഉമർ. ഉറക്കമില്ല. ഇതെന്തിനാണെന്നാണ് ഞാൻ പറയേണ്ടത്. ഉമർ റളിയല്ലാഹു തആലാ, അബൂ തൽഹ ഞെട്ടിത്തെറിച്ചു പോയി. ഉമർ നാലുപാട് നോക്കി, തന്നെ ആരും കാണുന്നില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം വാതിൽ തുറന്നു, അകത്ത് കടന്നു. അബൂ തൽഹ ഞെട്ടിപ്പോയി, പടച്ചോനെ, ഈ ഉമർ രാത്രിയിൽ വന്നിട്ട് വാതിൽ തുറന്ന് അകത്ത് കയറാൻ? തെറ്റിദ്ധാരണയെ. നമ്മളാണ് എന്ത് ചെയ്യും? നമ്മളാണ് എന്ത് ചെയ്യും? അപ്പം മൊബൈൽ എടുത്തിട്ട് ആ മൊബൈലിലെ ഫോൺ ബുക്കിൽ ഏതൊക്കെ നമ്പർ ഉണ്ടോ അവനെ ഒന്ന് വെളിയിൽ നിന്ന് കുച്ചിയിടും ആദ്യം. എന്നിട്ട് ആ ഫോൺ ബുക്കിൽ നിന്ന് എടുത്തിട്ട് അതിൽ കാണുന്നത്, ഡേയ് ഡേ അപ്പി, ഡേ ഓടി വാടേ, എന്തൊരു സംഭവമേ ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് അവിടെ കൂട്ടി. എത്ര സദാചാര പോലീസുകളാണ്! ഒരാണും പെണ്ണും കൂടെ കാറി പോയത് പിടിച്ചു. അവർ ചെയ്തത് മഹാതെറ്റ്, അത് വേറെ കാര്യം. ഒരുത്ത അടിക്കുക, ഒരുത്തെന്നറിയോ അടിക്കുക, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളെ നീ പഠിപ്പിക്കാറിയിരിക്കേണ്ട. അവനവിടുത്തെ 40 എണ്ണമായിട്ട് അതേസമയത്ത് ഓൺലൈൻ ബിസിനസ് ഉണ്ട് അവന്. അടി ഒരു കാര്യം വരുമ്പോ നമ്മളൊക്കെ ചാടി സടകുടഞ്ഞ് നിൽക്കും. നമ്മളാരാന്ന് ചിന്തിക്കാൻ, ഓഹ് എന്തൊരു മറ്റൊരുത്തരം അടിക്കാൻ എന്തൊരു ആവേശം നമുക്ക്. അബൂ തൽഹ റളിയല്ലാഹു തആലാ ഒന്നും ചെയ്തില്ല. ഈത്തപ്പന മരത്തിന്റെ ഒരു കുച്ചിയെടുത്തതിന്റെ മുമ്പിൽ അടയാളം വെച്ച് അബൂ തൽഹ റളിയല്ലാഹു തആലാ തിരിച്ചു വന്നു, കിടന്നു, ഉറക്കം വരുന്നില്ല. ഛേ, ഉമർ ഇന്നലെ കണ്ട ആ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ അറിയണം. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യതയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു തെമ്മാടി വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങരുത്. ഫതബയ്യനു, അതിനെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കണം. ഒരു പച്ച തെമ്മാടി വന്നിട്ട് നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, അത് നിങ്ങൾ അണ്ണാക്ക് തൊടാതെ വിടാൻ പാടില്ല. ഖുർആൻ, നിങ്ങളതിനെക്കുറിച്ച് എന്ത് ചെയ്യണം? ഫതബയ്യനു, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. എന്തിന്? അൻതുസീബു ഖൗമൻ ബിജഹാല, വിവരമില്ലാത്തവന്മാർ പറയുന്നതിൽ നീ വിവരമുള്ള നീയും പോയി പെടാൻ പാടില്ല. ഏതൊരു പച്ച തെമ്മാടി വന്നിട്ട് പറഞ്ഞു അഹമ്മദ് കബീർ ബാക്കവി രണ്ടാമത് പെണ്ണ് കെട്ടി, അതങ്ങോട്ട് തൊള്ള തൊടാതെ വിടങ്ങാൻ പാടില്ല. ഒരു സമയത്ത് എന്തൊരു കോളിളൊക്കെ വരുന്നു, പടച്ച തമ്പുരാനെ, ഓ ബാക്കവി രണ്ടാം, എനിക്കുള്ള ഒന്നിനെ നോക്കാൻ തന്നെ സമയമില്ല. ഇന്നലെ ഇന്ന് രാവിലെ 5 മണിക്കാണ് വകൾ കഴിഞ്ഞ് വന്നത്, ഇന്നിപ്പോൾ വകൾ പോയി കിടന്നു, നാളെ രാവിലെ വീണ്ടും തിരിച്ച്. ഉള്ള ഒന്നിനെ കൊണ്ടു നടക്കാൻ പാടില്ല, രണ്ടെണ്ണം കെട്ടി. ശരി, ആയിക്കോട്ടെ. അപ്പോ കെട്ടിയവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഈ തലസ്ഥാന നഗരിയിൽ എവിടെ ഏതോ ഒരു വലിയ മിശിഹ പെണ്ണുകെട്ടി രണ്ടാമത്. ആ സമയത്ത് ഒരു കാര്യം ആവർത്തിച്ചാൻ പറയും, ഏത് വലിയ കൊലകൊമ്പനാണെങ്കിലും ആദരിക്കേണ്ട ആദരിച്ചില്ലെങ്കിൽ അള്ളാഹു മറ്റൊരുത്തൻ്റെ മുമ്പിൽ അവനെ അള്ളാഹു ഫലീഹത്താക്കി കളയും. ഇമാം ഷാഫി റളിയല്ലാഹു തആലാനുവിനെതിരെ, ഷാഫി റളിയല്ലാഹു തആലാനുവിനെ കുറിച്ച് ചീത്ത പറഞ്ഞിട്ട് 3 ഖുത്ബയുടെ പ്രസംഗം നടത്തിയ മിശിഹാവരെ നമുക്കറിയാം, അവരെ ഫലീഹത്തായി പോയി ലോകത്ത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മളെക്കാൾ അറിവുള്ളവർ, ഇമാമിങ്ങൾ, ഉസ്താദന്മാർ ആദരിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരാൾ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതേപടി വിഴുങ്ങുക, മറ്റൊരാളോട് പറയുക പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ. അബൂ തൽഹ റളിയല്ലാഹു തആലാ രാവിലെ സുബഹിന്റെ ബാങ്ക് വിളിച്ചു. അബൂ തൽഹ റളിയല്ലാഹു തആലാ പള്ളിയിലേക്ക് പോകുമ്പോ അവിടെ ഏതാ ഇമാമത്ത് നിർവഹിക്കുന്നുണ്ട് സയ്യിദുനാ ഉമർ. ഇതാ ഇന്നലെ പാതിരാത്രിയിൽ ഒരു കുടിലിന്റെ അകത്ത് വെച്ച് കണ്ട ഉമർ ഇതാ സുബഹിക്ക് പള്ളിയുടെ മിഹ്റാബിന്റെ കീഴിൽ ഇമാമത്ത് നിർവഹിക്കുകയാ. നമസ്കാരം നിർവഹിച്ച് സലാം വീട്ടിയിട്ട് വല്ല വിധേനയും സലാം വീട്ടി മനസ്സിനെ സമാധാനം വരാട്. അബൂ തൽഹ റളിയല്ലാഹു തആലാ നേരം പരപരാവെടുത്തു, ഓടുകയാണ് ആ പഴയ കുടിലിന്റെ മുമ്പിലേക്ക്. അവിടെ ഈത്തപ്പന മരത്തിന്റെ കുച്ചി അടയാളം വെച്ചിട്ടുണ്ട്. ആ കുടിലിന്റെ മുമ്പിലെത്തിയപ്പോ പോയിട്ട് വാതിലെത്തട്ടി
ഉടനെ അകത്ത് നിന്നൊരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, ആരാണ് വാതിൽ തട്ടുന്നത്? അകത്തേക്ക് കടന്നു വരിക. അബൂതലഹ റളിയല്ലാഹു തആലാനെ ഞെട്ടിപ്പോയി, അല്ലാഹുവേ, ഇന്നലെ രാത്രിയിൽ ഒരു പെണ്ണ് താമസിക്കുന്ന കുടിലിലാണോ? ആരും കാണാതെ ഉമർ വന്നിട്ട് തിരിച്ചു പോയത്. ആ പെണ്ണിന്റെ മുഖമറിയാൻ കരിങ്കല്ലിനോട് ഏറ്റുമുട്ടിയാൽ പോലും തകരാത്ത ഹൃദയത്തിന്റെ ഉടമയായ ഉമറിന്റെ ഹൃദയത്തെ കീഴടക്കിയ ആ പെണ്ണാരെന്നറിയാൾ. അബൂതലഹ റളിയല്ലാഹു തആലാനു കുടിലിന്റെ വാതിൽ തുറന്നു നോക്കുമ്പോ ആ സമയത്ത് കാണുന്ന കാഴ്ച എന്തെന്നറിയോ? പനനാര് കൊണ്ടുവരിഞ്ഞു കോർത്തൊരു കട്ടിലിൽ പഴമുണ്ട് മൂടിയ കിഴവി രോഗമിലുണ്ടതിൽ നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്? അതിനുത്തരം എനിക്കെന്റെ സിട്ടാവുണ്ട്. ആ പടം തുണിക്കട്ടിലിൽ പനനാര് കൊണ്ട് വരിഞ്ഞുണ്ടാക്കിയൊരു പടം തുണി പോലെ ആ ചെറിയ ഈത്തപ്പനമരത്തിന്റെ കുടിലിൽ കണ്ണ് കാണാൻ കഴിയാത്തൊരു വൃദ്ധ കിടക്കുകയാ. അവരുടെ കണ്ണിന് കാഴ്ചയില്ല. പടം തുണിക്കെട്ട് പോലെ എല്ലും തോലും തിരിഞ്ഞ ദാരിദ്ര്യത്തിന്റെ ഉടമയായ ഒരു വൃദ്ധ കിടക്കുന്നത് കാണുമ്പോ അബൂതലഹ റളിയല്ലാഹു തആലാനെ ഞെട്ടിപ്പോയി, ചോദിച്ചു, നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്? ഈ മരുഭൂമിയുടെ മറുഭാഗത്ത് എഴുന്നേക്കാങ്കടിയാട പടം തുണിക്കെട്ട് പോലെ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന നിങ്ങളെ സംരക്ഷിക്കാനും ഭക്ഷണം തരാനും ആരാ ഉള്ളത്? ചെറുപ്പക്കാരെ, സിറാദുൽ ഹുദാ യൂത്ത് ഫെഡറേഷന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, ഇവിടെ കരുതി കൂടി നിൽക്കുന്നവരോട്, ഉമർ രാത്രി ഇതൊക്കെ ചെയ്തതെന്തിനാന്ന് നിങ്ങൾ അറിയണം. സഹോദരങ്ങളെ, ആ പ്രിയപ്പെട്ട വൃദ്ധ പറഞ്ഞത് എന്തെന്നറിയോ? രോഗത്തിലായി കിടപ്പായ നാൾ മുതൽ ഇന്നും ഓ വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും, രോഗത്തിലായി കിടപ്പായ നാൾ മുതൽ ഇന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും, കാട്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ. ഞാൻ രോഗം ബാധിച്ചിട്ട് ഇവിടെ കിടക്കുന്ന അന്നത്തെ രാത്രി മുതൽ ഇന്നലെ രാത്രി വരെ മുടങ്ങാട് പതിരാ സമയമാകുമ്പോൾ ഒരാളെന്റെ കുടിലേക്ക് വരും. വന്ന ഉടനെ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഒരു മൺചട്ടിയുണ്ട്. ആ ചട്ടിയെടുത്ത് വെളിയിൽ കൊണ്ടുപോയി തന്റെ കൈകൾ കൊണ്ട് ആ മലവും മൂത്രവും എല്ലാം കടുകി വൃത്തിയാക്കും. എന്നിട്ടോ മടിശീല തുറന്നിട്ട് അതിൽ നിന്ന് കാരക്കയെടുത്ത് ആ കാരക്ക വിരൽ കൊണ്ടും മെല്ലെ ഞെരടി മൃദുവാക്കി എന്റെ വായിലേക്ക് വെച്ച് തരും. ആരാ കൊടുക്കുന്നതാരാ? പതിര സമയത്ത് മരുഭൂമിയുടെ മറുഭാഗത്ത് കിടക്കുന്ന വൃദ്ധയുടെ മലമൂത്ര വിസർജനം തന്റെ കൈകൾ കൊണ്ട് മടത്തി വിധിയാക്കി. ഏത് കൈകൾ കൊണ്ടാണ്? ആ കൈ കൊണ്ടാണ് അരയിൽ കിടക്കുന്ന വാളിന്റെ മൂർച്ചയേറിയാണ് ആദ്യം കണ്ണവന്റെ കൈത്തണ്ട വെട്ടി മുറിച്ചത്. ആ കൈ കൊണ്ട് ഈ വൃദ്ധയുടെ മലമൂത്ര വിസർജനം തുടച്ചു മാറ്റി ആ കാരക്കെടുത്ത് വായിലേക്ക് വെച്ച് തരും. എന്നിട്ടോ ഇവിടെയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, എന്നിട്ടോ സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമൊക്കെയും നീങ്ങുവാൻ ഉതകുന്നതാ, സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമൊക്കെയും നീങ്ങുവാൻ ഉതകുന്നതാ. എന്റെ അടുത്ത് വന്നെന്റെ കട്ടിലിന്റെ ചാരത്ത് വന്നിട്ട് ആ മനുഷ്യൻ ചില ചെറിയ തമാശ പറഞ്ഞിട്ട് എന്നെ പൊട്ടിച്ചിരിപ്പിക്കും. സഹോദരാ, സഹോദരാ, പരിവർത്തനത്തിന്റെ മാതൃക പാതിരാ സമയത്ത് ഈ വൃദ്ധയെ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കുന്നത് ആരെന്നറിയോ? ഹബീബായ നബിതങ്ങളുടെ ചാരത്ത് നിന്നിട്ട് ഒരാൾ ദഫ് മുട്ടി പാടുകയാണ്. അല്ലാണ്ട റസൂല് പാട്ട് ആസ്വദിക്കുകയാണ്. അനുവദനീയമാണല്ലോ ദഫ്. ആ ദഫ് സംഗീതമില്ലാത്ത ദഫ്, താളങ്ങളില്ലാത്ത ദഫ് ആസ്വദിച്ചു കൊണ്ടിരിക്കവേ പെട്ടെന്ന് അല്ലാണ്ട റസൂലിന്റെ മുമ്പിലേക്ക് ഒരാൾ കടന്നു വന്നു. ഹബീബായ നബിതങ്ങൾ പറഞ്ഞ്, പാട്ടുകാരാ, പാട്ട് നിർത്ത്, ദഫ് എടുത്തൊളിപ്പിച്ചു വെക്ക്, ഇനി പാടല്ലേ, ഇനി പാടല്ലേ, ഇനി പാടല്ലേ. പാട്ടുകാരാ, ദഫ് ഒളിപ്പിച്ചു വെക്ക്, ഇനി പാട്ട് നിർത്ത്. പാട്ടുകാരാ, അയാൾ പേടിച്ചു പറച്ച് ദഫ് എടുത്തോട്ട് ഒളിപ്പിച്ചു വെച്ചു. അയാൾ പാട്ട് പാതിവടിയിൽ നിർത്തി. ആ വന്ന മനുഷ്യൻ കുറേ നേരം വർത്തമാനം പറഞ്ഞ് ഹബീബായ നബിയുടെ ചാരത്ത് നിന്ന് ഇറങ്ങി പോകവേ ആ പാട്ടുകാരൻ ചോദിച്ചു, യാ റസൂലല്ലാ, ഹബീബായ നബിയെ, പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഒരാൾ കിടന്നു വന്നപ്പോ പേടിച്ചു വിറച്ചതുപോലെ അങ്ങ് പാട്ട് നിർത്താൻ പറഞ്ഞത് എന്തിനാ? അയാള് പോയപ്പോ നബി തങ്ങൾ പറഞ്ഞ്, പാട്ടുകാരാ, ഇനി പാടിക്കോ, ഇനി ദഫടിച്ചു പാടിക്കോ, ഞാനെന്ന് കേക്കട്ടെ പാട്ടുകാരാ.
അതെന്താണ് നബി അങ്ങനെ പറഞ്ഞത്? അയാളെ കണ്ടപ്പോ നിർത്തി, അയാൾ പോയപ്പോ പാടാൻ പറഞ്ഞു. ആ സമയത്തല്ലാണ്ട് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏ പ്രിയപ്പെട്ട പാട്ടുകാരാ, ആ വന്നതാരെന്നറിയോ? വഹാദാ ഉമറു, വഹാദാ ഉമറു, ആ വന്നത് ഉമറാണ്, അത് വന്നത് ഉമറാണ്. വഹുവലാ യുഹിബ്ബു ബാതില, ഓ വഹുവലാ യുഹിബ്ബു ബാതില. ഇങ്ങനെയുള്ള പാട്ടൊന്നും ഉമർ കേൾക്കാറില്ല, അതൊന്നും ഉമറിന് ഇഷ്ടമല്ല. റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു തമാശക്ക് പോലും അനുവദനീയമായ ദഫിന്റെ പാട്ട് കേൾക്കാത്ത ആ മനുഷ്യനാണ് പാതിരാ സമയത്ത് ഒരു വൃദ്ധയുടെ അടുക്കൽ ചെന്നിട്ട് തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്നത്. എന്തിനെന്നറിയോ? ഇതെന്റെ ആഹ്റമാണ്, ഇതെന്റെ പരലോകമാണ്, ഇതെന്റെ കബറിന് വേണ്ടിയുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സിറാദുൽ ഹുദയുടെ പ്രവർത്തകരോട് കഴിഞ്ഞ ഒരു മാസം വെമ്പായത്ത് വന്ന് ഞാൻ വേറെ പറഞ്ഞു, അവിടെ എത്ര പെൺകുട്ടികളെയാണ് ആ നാട്ടിലെ ചെറുപ്പക്കാര് കല്യാണം കഴിച്ചു വിട്ടത്. ഇതെന്തിനാന്നറിയോ? അത് ഫ്ലെക്സിൽ ഫോട്ടോ വെക്കാനല്ല, അത് പടച്ചറ പിന്നെ ആഗ്രഹിച്ചിട്ട് ചെയ്തതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തമാശക്ക് പോലും ഒരു ദഫിന്റെ പാട്ട് കേൾക്കാത്ത മനുഷ്യനാണ് ആ മനുഷ്യൻ. കളി തമാശ കണ്ടിട്ടില്ല. ഹബീബായ നബി തങ്ങളോട് എങ്ങനെ പറയാനാണ്? സമയത്തിൽ ഒതുങ്ങില്ല, ഞാൻ പറഞ്ഞില്ല, ഒരു പ്രഭാഷകൻ ഒതുങ്ങാത്ത വിസ്മയമേ ഉമർ, പൂരണമില്ലാത്ത സമസ്യേ ഉമർ, പറഞ്ഞാല് പറഞ്ഞാല് തീരാത്ത വർത്തമാനത്തിന്റെ കഥാപാത്രമേ ഉമർ. റളിയല്ലാഹു തആല അൻഹു. ഹബീബായ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ എത്തോപ്പിയിൽ നിന്ന് അഭ്യസ്ത സംഘം വന്ന് കളരിപ്പയത്തിന് ആയിഷ ബീവി പറഞ്ഞു, എനിക്ക് കാണണം നബിയെ, കൊണ്ടുപോയി കാണാൻ. വാതൽപ്പടിയിലേക്ക് തന്റെ റിസാലത്തിന്റെ കൈയെടുത്ത് വെച്ചിട്ട് ആയിഷ ബീവി താടയെടുത്തിട്ട് നബി തങ്ങളുടെ കൈ തൈ തണ്ടയിൽ വെച്ചു. എന്നിട്ട് കളരിപ്പയച്ചു കണ്ടുകൊണ്ടിരിക്കുകയാ. കുറെ നേരം കണ്ടു കഴിഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, പോകാം ആയിഷ, കണ്ടു തീർന്നില്ല നബിയെ. വീണ്ടും നബി തങ്ങളെ കൈത്തണ്ട വെച്ചു കൊടുത്തു. കളരിപ്പയറ്റ് സഹാബത്തും കൂട്ടം കൂടി നിന്ന് കാണുന്നുണ്ട്. ആയിഷ, ഇനി പോകാം ആയിഷ, ഇല്ല നബിയെ, കണ്ടു തീർന്ന് കൊതി തീർന്നില്ല നബിയെ, അല്ലാഹുവിന്റെ റസൂലിന് പോകാൻ ഇഷ്ടമാണ്. പക്ഷെ ആയിഷ ബീവിയുടെ ഇഷ്ടത്തിന് വേണ്ടി നിന്ന് കൊടുക്കുകയാ. പല പ്രാവശ്യം വിളിച്ചിട്ടും ആയിഷ ബീവി കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഒരൽപ്പം കൂടി, ഒരൽപ്പം കൂടി എന്ന് പറഞ്ഞു നിൽക്കുകയാ. പെട്ടെന്ന് സഹാബത്ത് ചിതറിത്തെറിച്ചോടാൻ തുടങ്ങി. കളരിപ്പയത്ത് കണ്ടുകൊണ്ട് നിന്ന് സഹാബത്ത് ചിതറിത്തെറിച്ചോടുകയാ. ഉത്സവപ്പറമ്പിൽ ആന വരളുമ്പോ ആളുകൾ ഓടുന്നത് പോലെ ഏടോ പേടിച്ചു വിറച്ചിട്ട് സഹാബത്ത് ചിതറി ഓടുകയാണ്. ആയിഷ ബീവി പറഞ്ഞു, നമുക്കും പോകാൻ നബിയേ, എന്തോ അത്യാപത്ത് സംഭവിച്ചു നബിയേ. അല്ലാഹുവിന്റെ റസൂല് ചിരിച്ചിട്ട് പറഞ്ഞു, ആയിഷ, സഹാബത്ത് വരണ്ടോടിയത് എന്തിനെന്നറിയോ? അറിയില്ല നബിയേ. അവര് കളരിപ്പയച്ച് കണ്ടുകൊണ്ട് നിന്നപ്പോ അവിടെ കുമർ കടന്നു വന്നു. റളിയല്ലാഹു അൻഹു. ഉമറിനിതൊന്നും ഇഷ്ടമല്ല, ഉമറിനിതൊന്നും ഇഷ്ടമല്ല, ഉമറിനിതൊന്നും ഇഷ്ടമല്ല. ഉമറിനെ പേടിച്ചിട്ട് സഹാബത്ത് വരണ്ടോടിയതാണെന്ന് കണ്ടാലും മുസ്ലിമായിട്ട് പോലും ഒന്ന് കണ്ടാല് പേടിച്ചു പറച്ചോടിയ. ഒരു തമാശക്ക് പോലും നബി തങ്ങളെ കണ്ട കളരിപ്പയച്ച് പോലും കാണാതിരുന്ന ആ മനുഷ്യനാണ് പാതിരാത്തിയുടെ നിശബ്ദതയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ ഈ വൃദ്ധയോട് തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്നത്. കാരണം എന്താ? ഇവിടെയാണ് ഹസരത്ത് ഉമർ മാനസാന്തരത്തിന്റെ മാതൃക. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? പാതിരാത്രിയിൽ തന്നെ നാട്ടിലേക്ക് അഭയാർത്ഥികൾ വരുമ്പോ അവരുടെ കൂടാരത്തിന് പോയി കാവൽ നിൽക്കും. അവരോട് പറയും, നിങ്ങൾ കിടന്നുറങ്ങിക്കോ, ഞാൻ ഇതിന് കാവൽ നിന്നോളാം. ആ സമയത്ത് ആളുകൾ സുബഹിന്റെ സമയമായി ബാങ്ക് വിളിച്ചു, വാതൽ തട്ടിയിട്ട് പറഞ്ഞ് എഴുന്നേക്കെഴുന്നേക്ക്, നിസ്കാരത്തിന് സമയമായി. അഭയാർത്ഥികൾ പള്ളിയിൽ വരുമ്പോ അവിടെ ഇമാമത്തിന് നിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ഉറക്കമളച്ചിട്ട് തങ്ങളുടെ പ്രസവത്തിന് കാവൽ നിന്ന മനുഷ്യന് സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര, രാത്രിയിൽ ഉറക്കമില്ലാട് കൂട്ടുകാര് പറഞ്ഞു, ഉമറേ ഉമറേ ഉമറേ, എല്ലാ രാത്രിയിലും നീ ഉറക്കമളഞ്ഞിട്ട് ഇത് ചെയ്യുന്നതെന്തിനാ? നിനക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് ദിവസം നിൽക്കാം, ഇന്നൊരു ദിവസം നീ രാത്രിയിൽ കിടന്നുറങ്ങാൻ പറഞ്ഞപ്പോ ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ എങ്ങനെയാ ഇനി രാത്രിയിൽ കിടന്നുറങ്ങുന്നത്? ഞാൻ രാത്രിയിൽ ഉറങ്ങാതെ ഇങ്ങനെ ഭക്ഷണം കൊടുത്തും പാവങ്ങളെ സഹായിച്ചും മറ്റൊരാളുടെ പ്രസവത്തിന് കാവൽ നിന്നും എന്റെ രാത്രിയിൽ ഉറങ്ങാതെ നിൽക്കുന്നത് എന്തിനാ?
ആരെന്നറിയോ? ഈ ഉമറിനൊരു പൂർവകാലമുണ്ട്. അന്ന് പല രാത്രികളിൽ ഞാൻ കള്ളുകുടിച്ചവനാ, പല രാത്രിയിലും ഞാൻ വ്യഭിചരിച്ചവനാ, പല രാത്രിയിലും എന്റെ പടച്ചിറപ്പിരിട്ടപ്പെടാത്തത് ചെയ്തവനാ. അതിന് പ്രായശ്ചിത്തമായി കടിഞ്ഞുപോയ എന്റെ രാത്രികളുടെ തിന്മകളുടെ രാത്രികൾക്ക് പകരം ഞാൻ ഇന്ന് നന്മകളുടെ രാത്രി സംഘടിപ്പിക്കുകയാണ്. നാളെ പടച്ചിറപ്പിന് മുമ്പിൽ ഞാൻ എത്ര കള്ളുകുടിച്ചവനാ, ഞാൻ എത്ര മദ്യപിച്ചവനാ, എന്റെ റബ്ബെനിക്ക് പൊറുത്തുണ്ടോ എന്നറിയില്ല. എന്റെ കടിഞ്ഞുപോയ തിന്മകളുടെ രാത്രികൾക്ക് പ്രായശ്ചിത്തമായിട്ട് ഈ പദയാത്രയിൽ ഉറക്കമില്ലാതെ ഞാൻ ഇങ്ങനെ കട്ടപ്പെടുന്നുണ്ട്. സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ്